من زارني بعد وفاتي فكأنما زارني في حياتي വഫാത്തിന്റെ ശേഷം എന്നെ സിയാറത്ത് ചെയ്യുന്നത് എന്റെ ജീവിതകാലത്ത് എന്നെ സന്ദർശിക്കും പോലെയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ് മൻ സാറനി മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. മനമറിഞ്ഞ് നല്ല മനസ്സോടെ നല്ല ഹൃദയത്തോടെ ആ പവിത്രമായ പച്ചക്കുബ്ബയുടെ താഴെ ശരീരത്തിന്റെ ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ എങ്ങനെയാണോ ഹബീബായ തങ്ങൾ വഫാത്തായത്, അതുപോലെ ആ ഹബീബായ തങ്ങൾ നമ്മെ സ്വീകരിക്കാൻ അവിടെയുണ്ട് എന്ന പൂർണ്ണമായ ബോധത്തോടെ ആ വിശുദ്ധമായ മദീനയിൽ ചെന്ന് ഒന്ന് മുത്തുനബിയെ സിയാറത്ത് ചെയ്താൽ